ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുമ്പോൾ പലരും സ്കൂളിലേക്ക് പല സമ്മാനങ്ങളും നൽകാറുണ്ട്. വ്യത്യസ്തമായ ഒരു സമ്മാനം നൽകി വേറിട്ട മാതൃക തീർത്തിരിക്കുകയാണ് തിരുവള്ളൂർ ശാന്തിനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ വടയക്കണ്ടി നാരായണൻ മാസ്റ്റർ. പക്ഷികൾക്ക് കുടിവെള്ളം നൽകാനുള്ള സ്ഥിരം സംവിധാനമാണ് ഈ അധ്യാപകൻ ഒരുക്കിയിരിക്കുന്നത്. തന്റെ 33 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിനിടയ്ക്ക് പരിസ്ഥിതി വിദ്യാഭ്യാസ പദ്ധതിയുമായി ഏറെ പ്രവർത്തിച്ച ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സേവിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ജില്ലയിലെ വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികളുടെ വീടുകളിലും പക്ഷികൾക്ക് കുടിവെള്ളം ഒരുക്കുന്ന പക്ഷിക്ക് കുടിനീർ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് മാതൃവിദ്യാലയത്തിൽ ഇതിനുള്ള സ്ഥിരം സംവിധാനം ഒരുക്കിയത്. 33 വർഷത്തെ സേവനത്തിന് ശേഷം ഇന്ന് ഇവിടെ ഏതാനും ദിവസത്തിനകം സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. അപ്പോൾ എനിക്ക് പലരും പലതും സ്കൂളിന് വേണ്ടി ചെയ്യാറുണ്ട്. എനിക്ക് തോന്നിയത് ഈ പക്ഷികൾക്ക് കുടിനീര് കൊടുക്കാനുള്ളൊരു സ്ഥിരം സംവിധാനം ഒരുക്കണമെന്നാണ്. കോഴിക്കോട് ജില്ലയിലെ വിദ്യാലയങ്ങളിൽ, സ്കൂളുകൾ, വിദ്യാർത്ഥികളുടെ വീടുകളിൽ ഇതുപോലെ പക്ഷിക്ക് കുടിനീര് കൊടുക്കാനുള്ളൊരു പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചിരുന്നു സേവിൻ്റെ ആഭിമുഖ്യത്തിൽ. അപ്പം ആ പദ്ധതി ഒരു നിത്യേന അല്ലെങ്കിൽ സ്ഥിരമായി പക്ഷികൾക്ക് വെള്ളം കൊടുക്കാനുള്ള ഒരു സംവിധാനം എന്ന രീതിയിൽ ഇവിടെ തുടങ്ങാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. സ്കൂൾ വളപ്പിൽ ഒരു തറ കെട്ടി അതിന്മേൽ താമരക്കുളം സ്ഥാപിച്ച് അതിലേക്ക് പൈപ്പ് മുഖേന വെള്ളം എത്തിക്കുന്ന സംവിധാനമാണ് ഉണ്ടാക്കിയത്. പക്ഷിക്ക് കുടിനീർ പദ്ധതിയുടെ ഉദ്ഘാടനം തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീലത നിർവഹിച്ചു. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സബിത മണക്കുനി മുഖ്യാതിഥിയായി. PTA പ്രസിഡന്റ് RM ശശി അധ്യക്ഷത വഹിച്ചു. വളരെ ഒരു സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നാരായണൻ മാസ്റ്റർ അവരുടെ സർവീസിൽ നിന്ന് ഔദ്യോഗികമായി വിട പറയുകയാണെങ്കിലും, ഇവിടെ നേരത്തെ പറഞ്ഞു ഔദ്യോഗികമായി വിട പറയുകയാണ്, പക്ഷെങ്കിൽ ഔദ്യോഗികമായി വിട പറയുകയാണെങ്കിലും ഈ സ്കൂളിൻ്റെ എല്ലാ നേട്ടങ്ങൾക്ക് മുന്നിലും ഇനിയും നാരായണൻ മാഷ് ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ സാമൂഹ്യ മേഖലകളിലും രാഷ്ട്രീയ മേഖലകളിലും എല്ലാം തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിമുദ്രയാണ് നാരായണൻ മാസ്റ്റർ. ഞാൻ ബ്ലോക്ക് പ്രസിഡൻ്റായ സമയത്ത് തന്നെ ഇവിടെ ഒരു പക്ഷിക്ക് വെള്ളം കൊടുക്കൽ പദ്ധതിക്ക് എന്നെ ക്ഷണിച്ച് ഞാനത് ഉദ്ഘാടനം ചെയ്തിരുന്നു. അത് ഈ വശത്തായിരുന്നു. ഒരു പാത്രത്തിൽ കെട്ടി തൂക്കി അതിൽ വെള്ളമൊഴിച്ചു കൊടുത്തിട്ടുള്ള ഉദ്ഘാടനമായിരുന്നു. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വെള്ളം വെക്കാനുള്ള ഒരു സ്ഥിരമായ ഒരു സാഹചര്യം തന്നെ ഇവിടെ ഇന്ന് ഈ സ്കൂളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നാരായണന്റെ നേതൃത്വത്തിൽ ഇംഗ്ലീഷ് ഗ്രാജുവേറ്റ്സ് അസോസിയേഷൻ നടത്തിയ സംസ്ഥാനതല പ്രസംഗ മത്സരത്തിൽ UP വിഭാഗത്തിൽ 1ാം സ്ഥാനം നേടിയ പാതിരിപ്പറ്റ UP സ്കൂളിലെ ആദിലക്ഷ്മിക്കുള്ള സർട്ടിഫിക്കറ്റും സമ്മാനവും ചടങ്ങിൽ വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ P പ്രസന്ന, പൂർവ്വ വിദ്യാർത്ഥി VK ജോബിഷ്, പരിപാടിയുടെ കോർഡിനേറ്റർ E അബ്ദുസമദ്, K കണ്ണൻ, KM ശാന്ത, KV സുധീഷ്, ഷിഫ സുൽത്താൻ തുടങ്ങിയവർ സംസാരിച്ചു. മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും അത് വേറെ ലെവലാണ്. കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ മയൂരം.